എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ലേത്ത് മെഷീനിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഓപ്പറേഷൻസുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഓരോ ഓപ്പറേഷൻസും ഒന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം 1 by 1 ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. സെൻറ്ററിങ്, ഫേസിങ്, ടേണിങ്, ചാംഫറിങ്, നീളിങ്, ത്രെഡ് കട്ടിങ്, ഡ്രില്ലിങ്, ബോറിങ് ആൻഡ് റീമിങ്. ഇത്രയാണ് പ്രധാനപ്പെട്ട ലേത്ത് ഓപ്പറേഷൻസ്. ഇതിൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് സെൻറ്ററിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ ലേത്തിൽ ഏതൊരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് സെൻറ്ററിങ് എന്ന് പറയുന്നത്. വർക്ക് പീസിനെ ഹെഡ് സ്റ്റോക്ക് സ്പിന്നിൽ എന്ത് ചെയ്യുക, സെൻറ്റർ ചെയ്ത് വെക്കുക. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നിട്ടുള്ള ടൂളിനെ ടൂൾ പോസ്റ്റിൽ ടെയിൽ സ്റ്റോക്കിൻ്റെ സഹായത്തോടു കൂടി ഡെഡ് സെൻറ്റർ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, സെൻറ്റർ ചെയ്യുക. ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ള നമ്മളൊരു വീഡിയോയുടെ സഹായത്തോടു കൂടി മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എങ്ങനെയാണ് ഒരു വർക്ക് പീസിനെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസിൽ സെൻറ്റർ ചെയ്യുക എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് 3 ജോ ചക്കിലാണ് വർക്ക് പീസിനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹോൾ ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ ജോനെ ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 3 ജോസ് എന്ത് ചെയ്യുകയാണ്, ഒരുമിച്ച് ടൈറ്റ് ആവുകയാണ്. അതുകൊണ്ടാണ് 3 ജോ ചക്കിനെ ഡിപ്പെൻഡൻറ്റ് ചക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ചക്ക്, അതും അല്ലെങ്കിൽ സെൽഫ് സെൻറ്ററിങ് ചക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കീ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ 3ഉം ഒരുമിച്ച് ടൈറ്റ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ വർക്ക് പീസ് എന്ത് ചെയ്യാണ്, ലേത്ത് ആക്സിസിന് സെൻറ്ററായി വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ 3 ജോ ചക്കിൽ വർക്ക് പീസിനെ സെൻറ്റർ ചെയ്യുന്നത്. ഈ 3 ജോസിൻ്റെ സഹായത്തോടു കൂടി വർക്ക് പീസിനെ എന്തെങ്കിലും ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ സെൻറ്റർ ചെയ്യുന്നു. ഒരു 4 ജോ ചക്കിലാവുന്ന സമയത്ത് 4 ജോസാണ് ഒരു 4 ജോ ചക്കിനുള്ളത്. ഇതാണ് 4 ജോസ്. ഈ 4 ജോസും ടൈറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഹോള് അതായത് ജോയിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. ഈ ഹോളിൽ നമ്മൾ കീ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് ഓരോ ജോസും എന്ത് ചെയ്യുന്നത്, ടൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇൻഡിപെൻഡൻറ്റ് ചക്ക് എന്ന് 4 ജോ ചക്കിനെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സർഫസ് ഗേജിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്യുക, വർക്ക് പീസിനെ സെൻറ്റർ ചെയ്യുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 3 ജോ ചക്കിൽ നമുക്ക് സെൽഫ് സെൻറ്ററിങ് ആണ്. ഇവിടെ നമ്മളൊരു സർഫസ് ഗേജിൻ്റെ സഹായത്തോടെയാണ് 4 ജോ ചക്കിൽ സെൻറ്റർ ചെയ്യുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് എങ്ങനെയാണ് ടൂളിനെ സെൻറ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടി നമ്മൾ ടൂള് പോസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെക്കുക. ചെരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒന്നെങ്കിൽ ക്രോസ് സ്ലൈഡ് ഉപയോഗിച്ച് കാരേജിന് മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ടെയിൽ സ്റ്റോക്ക് എന്ത് ചെയ്യുക, ലോക്ക് ഒഴിവാക്കിയിട്ട് മൂവ് ചെയ്ത് കൊണ്ടുവരാം. മൂവ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഡെഡ് സെൻറ്ററും ടൂളിൻ്റെ ടിപ്പും കോയിൻസൈഡ് ചെയ്യണം. ഇങ്ങനെ കോയിൻസൈഡ് ചെയ്താൽ മാത്രമേ ടൂള് സെൻറ്റർ ആയി എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. ഇതിനു വേണ്ടി നമ്മൾ സപ്പോർട്ടിംഗ് ഡിവൈസുകളും അതുപോലെ തന്നെ ടൂൾ പോസ്റ്റിലുള്ള സ്ക്രൂസ് ലൂസ് ചെയ്തും ടൈറ്റ് ചെയ്തിട്ടുമാണ് എന്ത് ചെയ്യുക, ടൂളിനെ കറക്റ്റായിട്ട് ഡെഡ് സെൻറ്റർ ഉപയോഗിച്ച് സെൻറ്റർ ചെയ്യുന്നത്. ഈ ഒരു ഓപ്പറേഷനാണ് സെൻറ്ററിങ് എന്ന് പറയുന്നത്. വർക്ക് പീസിനെയും അതുപോലെ തന്നെ ടൂളിനെയും സെൻറ്റർ ചെയ്യുക. ഇതാണ് ലേത്തിൽ വരുന്ന ഫസ്റ്റ് ഓപ്പറേഷൻ. സോ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് നമ്മളെന്ത് പറഞ്ഞു, നമ്മൾ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലിൽ വർക്ക് പീസിനെ സെൻറ്റർ ചെയ്തു. ഇതോടുകൂടി സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്ന അതേ സ്പീഡിൽ നമ്മൾ വർക്ക് പീസും റൊട്ടേറ്റ് ചെയ്യുന്നു. കാരേജിലുള്ള ടൂൾ പോസ്റ്റിൽ ടൂള് ഫിറ്റ് ചെയ്യുന്നു. ഫിറ്റ് ചെയ്തതിനു ശേഷം കാരേജിനെ ലോഞ്ചിറ്റ്യൂഡിനലായിട്ടോ ക്രോസ് ഡയറക്ഷനിലോ മൂവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിസൈഡ് ജോബിലോട്ട് ഫീഡ് കൊടുക്കുന്നു. നമ്മൾ പറഞ്ഞ പോലെ 2 ഡയറക്ഷനിലാണ് നമ്മൾ ഫീഡ് കൊടുക്കുന്നത്. ഒന്ന് ലോഞ്ചിറ്റ്യൂഡിനൽ ഡയറക്ഷനിലും മറ്റൊന്ന് ക്രോസ് ഡയറക്ഷനിലും. ഈ 2 ഡയറക്ഷനിൽ നമ്മൾ ഫീഡ് കൊടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുക, വർക്ക് പീസിൽ നിന്ന് മെറ്റീരിയൽ റിമൂവ് ചെയ്ത് റിക്വയേർഡ് പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാം. ഈ 2 രീതിയിലാണ് നമ്മൾ വർക്ക് പീസിൽ നിന്ന് ചിപ്പ് റിമൂവ് ചെയ്യുന്നത്. ഫേസിങ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ഗിവൺ ലെങ്ത് വർക്ക് പീസിൻ്റെ 2 എൻഡ്സ് ഫ്ലാറ്റ് സർഫസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഓപ്പറേഷനാണ് എന്ത്, ഫേസിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം വർക്ക് പീസിന് എന്ത് ചെയ്യുന്നു, ഹെഡ് സ്റ്റോക്കിൽ സെൻറ്റർ ചെയ്ത് വയ്ക്കുന്നു വിത്ത് ദ ഹെൽപ്പ് ഓഫ് 3 ജോ 4 ജോ. അതിനുശേഷം നമ്മൾ ഡിസൈഡ് RPMൽ വർക്കിനെ റൊട്ടേറ്റ് ചെയ്യിക്കുന്നു. ദെൻ നമ്മൾ ഡിസൈഡ് ഫീഡ് പെർപെൻഡിക്കുലർ ഡയറക്ഷനിലാണ് കൊടുക്കുന്നത്. അതായത് ക്രോസ് സ്ലൈഡ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുക, മെറ്റീരിയൽസ് റിമൂവ് ചെയ്യുക. എവിടെ, ഫേസിങ് ഓപ്പറേഷനിൽ. നമ്മളൊരു ഫിഗർ നോക്കുന്ന സമയത്ത് അവിടെ ചക്കിൽ ഘടിപ്പിച്ചിട്ടുള്ള ജോബ്, അതുപോലെ തന്നെ ടൂൾ ഫീഡ് ശ്രദ്ധിക്കുക, പെർപെൻഡിക്കുലർ ഡയറക്ഷനാണ്. ഈ ഒരു ഓപ്പറേഷൻ നമ്മളൊരു വീഡിയോയുടെ സഹായത്തോടെ മനസ്സിലാക്കുകയാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്പിൻഡിലിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വർക്ക് പീസും റൊട്ടേറ്റ് ആവുന്നു. റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് പീസിൽ കാരേജ് മൂവ് ചെയ്ത് ടൂളിനെ ജസ്റ്റ് അതിൻ്റെ എൻഡിൽ ടച്ച് ചെയ്യിക്കുന്നു. ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഡെപ്ത് ഓഫ് കട്ട് കൊടുക്കുന്നത് ക്രോസ് സ്ലൈഡിൻ്റെ സഹായത്തോടു കൂടിയാണ്. ക്രോസ് സ്ലൈഡ് മൂവ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ഫേസിങ് ഓപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലേത്തിൽ ഫേസിങ് ഓപ്പറേഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ടേണിംഗ് ഓപ്പറേഷനാണ്. ടേണിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് തന്നിട്ടുള്ള വർക്ക് പീസിൻ്റെ ഡയമീറ്റർ കുറയ്ക്കുന്നതിനുള്ള ഓപ്പറേഷനാണ് എന്ത്, ടേണിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത്
ഒരു സിലിണ്ടറിക്കൽ സർഫസോ അല്ലെങ്കിൽ കോണിക്കൽ ഷേപ്പോ ആണ് നമുക്ക് ഫൈനൽ ഔട്ട്പുട്ടായിട്ട് ടേണിംഗ് ഓപ്പറേഷനിൽ കിട്ടുന്നത്. പല രീതിയിൽ നമ്മൾ ടേണിംഗ് ഓപ്പറേഷൻ ചെയ്യാറുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രേറ്റ് ടേണിംഗ് തന്നെ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. റഫ് ടേണിങ്ങും അതുപോലെ തന്നെ ഫിനിഷ് ടേണിങ്ങും, ദെൻ സ്റ്റെപ്പ് ടേണിംഗ് ആൻഡ് ലാസ്റ്റ് വൺ ടേപ്പർ ടേണിംഗ്. അപ്പോൾ നമ്മൾ ഓരോ പ്രോസസ്സും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ സ്ട്രേറ്റ് ടേണിംഗ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഒരു സിലിണ്ടറിക്കൽ സർഫസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഓപ്പറേഷനാണ്. ഇപ്പോൾ നമ്മൾ വർക്ക് പീസിൽ നിന്ന് എക്സസ് മെറ്റീരിയൽസ് റിമൂവ് ചെയ്തൊരു സിലിണ്ടറിക്കൽ സർഫസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ വർക്ക് ഹോൾഡിംഗ് ഡിവൈസിൽ ജോബിനെ ഫിക്സ് ചെയ്യുന്നു. ദെൻ കട്ടിംഗ് ടൂൾ പോസ്റ്റിൽ ഹെൽഡ് ചെയ്ത് കട്ടിംഗ് എഡ്ജിനെ ജോബ് ആക്സിസിനോ അല്ലെങ്കിൽ ജോബ് ആക്സിസിന് കുറച്ച് മുകളിലായിട്ട് എന്ത് ചെയ്യുന്നു, ഫിക്സ് ചെയ്യുന്നു. സ്പിൻഡിലിനെ റിക്വയർഡ് ഫീഡിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യിക്കുന്നു. ദെൻ ഡെപ്ത് ഓഫ് കട്ട് ഫിനിഷ് ടേണിങ്ങും റഫ് ടേണിങ്ങിനും അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു. മെഷീനിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഹാൻഡ് ഫീഡ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ കേരേജിൽ ഒരു ലോഞ്ചിറ്റ്യൂഡൽ വീല് കൊടുത്തിട്ടുണ്ടാവും. ആ വീൽ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ ലോഞ്ചിറ്റ്യൂഡൽ ഡയറക്ഷനിൽ മൂവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡൽ മൂവ്മെൻറ്റ് കാരേജിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ഫീഡ് നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത് ഫീഡ് ഗിയർ ബോക്സിൽ നിന്നുള്ള ഡ്രൈവ് ലീഡ് സ്ക്രൂയിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ ലീഡ് സ്ക്രൂ റൊട്ടേറ്റ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക് ഫീഡ് കാരേജിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അത് നമ്മളെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് ആവശ്യമായിട്ടുള്ള ഡയമീറ്റർ എത്തുന്ന വരെ നമ്മൾ ഈ ടേണിംഗ് ഓപ്പറേഷൻ ഡെപ്ത് ഓഫ് കട്ട് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മളൊരു ഫിഗർ നോക്കുന്ന സമയത്ത് അവിടെ ടേണിംഗ് ഓപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫീഡ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡൽ ഡയറക്ഷനിലും ഡെപ്ത് ഓഫ് കട്ട് നമ്മൾ പെർപെൻഡിക്കുലർ ഡയറക്ഷനിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്റ്റെപ്പ് ടേണിംഗ് ഓപ്പറേഷൻ നമ്മൾ സ്ട്രേറ്റ് ടേണിംഗ് ഓപ്പറേഷൻ്റെ കൂടെ തന്നെ പറയുകയാണ്. വർക്ക് പീസിൽ ഡിഫറെൻറ്റ് ഡയമീറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ സ്റ്റെപ്പ് ടേണിംഗ് എന്ന് പറയുന്നത്. അതും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുക. നമ്മൾ ഓരോ വർക്ക് പീസിനെ ഓരോ പാർട്ടീഷനാക്കി മാറ്റും. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഡയമീറ്ററിൽ നമ്മൾ എന്ത് ചെയ്യും, ടേണിംഗ് ഓപ്പറേഷൻ നടത്തും. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ സ്ട്രേറ്റ് ടേണിംഗ് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് വീഡിയോൻ്റെ സഹായത്തോടെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ ടേൺ ചെയ്യേണ്ട ടൂൾ എന്ത് ചെയ്യുന്നു, വർക്ക് പീസിന് ജസ്റ്റ് ടച്ച് ചെയ്ത് വെച്ചതിന് ശേഷം കാരേജ് ഉപയോഗിച്ച് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് നമ്മൾ മൂവ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഡെപ്ത് ഓഫ് കട്ട് അല്ലെങ്കിൽ ഡയമീറ്റർ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ക്രോസ് റൈഡ് ഉപയോഗിച്ച് പെർപെൻഡിക്കുലർ ഡയറക്ഷനിൽ ടൂളിനെ മൂവ് ചെയ്ത് ഡയമീറ്റർ എന്ത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ സ്ട്രേറ്റ് ടേണിംഗ് ഓപ്പറേഷൻ നടത്താറ്. ഇനി സ്ട്രേറ്റ് ടേണിംഗ് ഓപ്പറേഷൻ വരുന്ന രണ്ട് ടൈപ്പുകളാണെന്ത്, ഒന്ന് റഫ് ടേണിങ്ങും മറ്റൊന്ന് ഫിനിഷ് ടേണിങ്ങും. റഫ് ടേണിംഗ് എന്ന് പറയുന്നത് ഹൈ റേറ്റിൽ മെറ്റീരിയൽസ് റിമൂവ് ചെയ്യുന്ന ഓപ്പറേഷനാണ് നമ്മൾ റഫ് ടേണിംഗ് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഡെപ്ത് ഓഫ് കട്ടും അതുപോലെ തന്നെ ഫീഡും കൂടുതലായിരിക്കും. നോർമലി നമ്മൾ കൊടുക്കുന്ന ഡെപ്ത് ഓഫ് കട്ട് എന്ന് പറയുന്നത് 2 to 5 mm, ഫീഡ് എന്ന് പറയുന്നത് 0.3 to 1.5 mm പെർ റെവല്യൂഷനുമാണ്. എന്നാൽ ഫിനിഷ് ടേണിംഗ് എന്ന് പറയുന്നൊരു പേരിൽ തന്നെ ഉണ്ട്. നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടി, അതായത് സ്മൂത്ത് സർഫസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓപ്പറേഷനാണ്. അപ്പോൾ കട്ടിംഗ് സ്പീഡ് കൂടുതലാണെങ്കിൽ കൂടിയും നമ്മളുടെ ഡെപ്ത് ഓഫ് കട്ടും അതുപോലെ തന്നെ ഫീഡ് എന്തായിരിക്കും, കുറവായിരിക്കും. നോർമലി നമ്മൾ കൊടുക്കുന്ന ഡെപ്ത് ഓഫ് കട്ട് 0.5 to 1 mm അതുപോലെ തന്നെ ഫീഡ് എന്ന് പറയുന്നത് 0.1 to 0.3 mm പെർ റെവല്യൂഷനുമാണ്. ഈ ഒരു ഓപ്പറേഷൻ എങ്ങനെയാണ് നമ്മൾ നടക്കുന്നതെന്ന് ജസ്റ്റ് വീഡിയോയിൽ സഹായത്തോടെ മനസ്സിലാക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ടും റഫ് ടേണിങ്ങും ഫിനിഷ് ടേണിങ്ങും ആവുന്ന സമയത്ത് നമുക്ക് സ്പീഡ് ചേഞ്ചസ് ചെയ്യണം. അപ്പോൾ നമ്മൾ അത് ഗിയർ സിസ്റ്റം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബെൽറ്റ് ആൻഡ് പുള്ളി സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു ബെൽറ്റ് പുള്ളി സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആവശ്യമായിട്ടുള്ള സ്പീഡിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. നമുക്ക് ഗിയർ സിസ്റ്റം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഗിയർ ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ സ്പീഡ് നമ്മൾ ചേഞ്ചസ് ചെയ്ത് എന്ത് ചെയ്യുന്നു, ഡെപ്ത് ഓഫ് കട്ടും റഫ് ടേണിങ്ങിനും ഫിനിഷ് ടേണിങ്ങും ആവശ്യമായ രീതിയിൽ കൊടുത്തുകൊണ്ട് മെറ്റീരിയൽ എന്ത് ചെയ്യുന്നു, റിമൂവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ടേണിംഗ് ഓപ്പറേഷൻ നമ്മൾ നടത്തുന്നത്. നെക്സ്റ്റ് ഒരു ഓപ്പറേഷനാണ് ടേപ്പർ ടേണിംഗ് എന്ന് പറയുന്നത്. ടേപ്പർ ടേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേപ്പർ എന്താണെന്നുള്ള നമുക്ക് ആദ്യം അറിയണം. അതായത് ഒരു വർക്ക് പീസിൽ യൂണിഫോമായിട്ട് അതിൻ്റെ എൻ്റയർ ലെങ്ത്തിൽ ഡയമീറ്റർ കുറഞ്ഞ് വരുന്നതിനോ അല്ലെങ്കിൽ കൂടി വരുന്നതിനാണ് നമ്മൾ ടേപ്പർ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരു വർക്ക് പീസിൽ യൂണിഫോം റേറ്റിൽ ഡയമീറ്റർ ഡിക്രീസ് ചെയ്തോ ഇൻക്രീസ് ചെയ്തോ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതിനാണ് ടേപ്പർ ടേണിംഗ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ ഡയമീറ്റർ ഗ്രാജുവലായിട്ട് അല്ലെങ്കിൽ യൂണിഫോമായിട്ട് ഡിക്രീസ് ചെയ്ത് വരുന്നത് എന്നുള്ളത്. നമ്മളൊരു ടേപ്പർ ടേണിംഗ് മെത്തേഡ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പറയേണ്ട 4 മെത്തേഡുകളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നെക്സ്റ്റ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഫോം ടൂൾ മെത്തേഡ്, ദെൻ സ്വിവലിംഗ് ദ കോമ്പൗണ്ട് റെസ്റ്റ്, ടെയിൽ സ്റ്റോക്ക് സെറ്റ് ഓവർ മെത്തേഡ്, അതുപോലെ തന്നെ ടേപ്പർ ടേണിംഗ് അറ്റാച്ച്മെൻറ്റ് മെത്തേഡ്. ഓരോന്നും എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫോം
ഫോം ടൂൾ എന്ന് പറയുന്നത് നമ്മൾ ടേപ്പറിൻ്റെ അതേ ഷേപ്പിലുള്ള ടൂളാണെന്ത് ഫോം ടൂൾ എന്ന് പറയുന്നത്. അതായത് ആ ടൂളിൻ്റെ വിഡ്ത്തിൽ മാത്രമേ നമുക്ക് ടേപ്പർ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമുക്കൊരു വലിയ ലെങ്ത്തിൽ ടേപ്പർ ഫോം ചെയ്യണമെങ്കിൽ ഫോം ടൂൾ മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ചെറിയ ലെങ്ത്തിൽ ടേപ്പർ ഫോം ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫോം ടൂൾ മെത്തേഡ് ഉപയോഗിക്കുക. ഒരു ഫിഗർ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വർക്ക് പീസ് നമ്മൾ ടേപ്പർ ഫോം ചെയ്തിട്ടുള്ളതിന് ശേഷമുള്ള ഫിഗറാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ ഫോം ടൂളിൻ്റെ അതേ ലെങ്ത്തിലും ഷേപ്പിലും നമ്മൾ എന്ത് ചെയ്യുന്നു, ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ടൂൾ ആംഗിൾ ടേപ്പർ ആംഗിളിൻ്റെ പകുതിയായിരിക്കും. ഈ ഒരു ഓപ്പറേഷൻ എങ്ങനെയാണ് നമ്മളൊരു വീഡിയോയുടെ സഹായത്തോടെ മനസ്സിലാക്കുകയാണ്. ഹെഡ് സ്റ്റോക്കും ടെയിൽ സ്റ്റോക്കിൻ്റെ ഇടയിൽ നമ്മൾ കാരേജ് മൂവ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫോം ടൂൾ എന്ന ടൂള് കാരേജിലെ ടൂൾ പോസ്റ്റിൽ എന്ത് ചെയ്യുന്നു, ഫിക്സ് ചെയ്യുന്നു. ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലോഞ്ചിറ്റ്യൂഡൽ ഫീഡ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. കാരേജ് മൂവ് ചെയ്ത് ടൂളിനെ അടുത്ത് കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഡെപ്ത് ഓഫ് കട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നോക്കുക, നമ്മൾ ടൂളിൻ്റെ ഷേപ്പിനനുസരിച്ചും ലെങ്ത്തിനനുസരിച്ചും എന്താണ് ടേപ്പർ അവിടെ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഫോം ടൂൾ മെത്തേഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ടേപ്പർ ടേണിംഗ് ബൈ സ്വെല്ലിംഗ് ദ കോമ്പൗണ്ട് റെസ്റ്റ്. കോമ്പൗണ്ട് റെസ്റ്റിനെ ചിരിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ടേപ്പർ ഫോം ചെയ്യുകയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഗ്രാജുവേഷൻസ് നമ്മളെ കോമ്പൗണ്ട് റെസ്റ്റിൽ കൊടുത്തിട്ടുണ്ടാവും. 360 ഡിഗ്രി വരെയുള്ള ഗ്രാജുവേഷൻസ് പോസിബിളാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ആംഗിൾ നമ്മൾ എന്ത് ചെയ്യുക, കൊടുത്തുകൊണ്ട് ടേപ്പർ ഫോം ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. Taper is produced by zwelling the compound rest from the central line of lathe. ലെയ്ത്തിൻ്റെ സെൻട്രൽ ലൈനിൽ നിന്ന് ചെരിച്ചു വെച്ചുകൊണ്ട് എന്തിനെ, കോമ്പൗണ്ട് റെസ്റ്റിനെ. അപ്പോൾ ഇവിടെയും ആംഗിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഹാഫ് ഓഫ് ടേപ്പർ ആംഗിൾ ആയിരിക്കും. ഇതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മൾ കാരേജിനെ കറക്റ്റ് പ്ലേസിൽ എന്ത് ചെയ്യുക, ക്ലാമ്പ് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ടൂളിനെ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ ഫീഡും സ്പീഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ സെറ്റ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, കോമ്പൗണ്ട് റെസ്റ്റിനെ ചെരിച്ച് വെച്ചാലുണ്ടാവുക. അപ്പോൾ അവിടെ ആംഗിൾ കൊടുത്ത് ശ്രദ്ധിക്കുക, തീറ്റ എന്നുള്ളത്. ഈ ആംഗിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും, നമ്മുടെ ടേപ്പർ ആംഗിളാണ്. ഇത് നമ്മുടെ ടൂൾ ആംഗിളിൻ്റെ പകുതിയായിരിക്കും. പറഞ്ഞ പോലെ ആംഗിൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു ഇക്വേഷൻ അറിയണം. ഈ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ടേപ്പർ സെറ്റ് ചെയ്യുക. അപ്പോൾ d-d/2l = tan തീറ്റ. ഈ തീറ്റയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹാഫ് ടേപ്പർ ആംഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഡി എന്ന് പറയുന്നത്, ക്യാപിറ്റൽ ഡി എന്ന് പറയുന്നത് ലാർജ് ഡയമീറ്റർ ഓഫ് ടേപ്പർ, സ്മോൾ ഡി എന്ന് പറയുന്നത് സ്മോൾ ഡയമീറ്റർ ഓഫ് ടേപ്പർ, എൽ എന്ന് പറയുന്നത് ലെങ്ത് ഓഫ് ടേപ്പർ. നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ടേപ്പറിൻ്റെ ലെങ്ത്തിനാണ് എൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മൾ തീറ്റേൻ്റെ വാല്യൂ കണ്ടുപിടിക്കും. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കോമ്പൗണ്ട് റെസ്റ്റ് സ്യൂവൽ ചെയ്യും, അല്ലെങ്കിൽ ടേൺ ചെയ്യും. ഇനി എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ എന്നുള്ളത് നമ്മളൊരു വീഡിയോൻ്റെ സഹായത്തോടെ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ കോമ്പൗണ്ട് റെസ്റ്റിനെ സ്യൂവൽ ചെയ്യുകയാണ്. ഈ ആംഗിൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കും. നമുക്ക് വർക്ക് പീസിൽ എത്ര ഡിസ്റ്റൻസിലാണ് ടേപ്പർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ടേപ്പറിൻ്റെ ലാർജ് ഡയമീറ്ററും സ്മോൾ ഡയമീറ്ററും സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആംഗിൾ കണ്ടുപിടിക്കുക. ശേഷം നമ്മൾ കാരേജ് മൂവ് ചെയ്ത് എന്ത് ചെയ്യുന്നു, ടൂളിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. ദെൻ കോമ്പൗണ്ട് റെസ്റ്റ് ടിൽറ്റ് ചെയ്യുന്നു. ടിൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടൂളിന് എന്ത് ചെയ്യുന്നു, ക്രോസ് സ്ലൈഡ് ഉപയോഗിച്ച് മൂവ് ചെയ്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ടേപ്പർ ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്രോസ് ഫീഡ് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോമ്പൗണ്ട് റെസ്റ്റ് സ്യൂവൽ ചെയ്ത് എന്ത് ചെയ്യുക, ടേപ്പർ ഫോം ചെയ്യുന്നത്. നമ്മൾ നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ടെയിൽ സ്റ്റോക്ക് സെറ്റ് ഓവർ മെത്തേഡാണ്. അതായത് ടെയിൽ സ്റ്റോക്കിനെ ലേത്ത് സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്യുക, ഓഫ്സെറ്റ് ചെയ്യുക. ഇവിടെയും നമ്മൾ ഓഫ്സെറ്റ് ചെയ്യേണ്ട ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നതിന് ഒരു ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യാണ്, ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഇക്വേഷൻ എന്ന് പറയുന്നത് സെറ്റ് ഓവർ എസ് ഈസ് ഈക്വൽ ടു എൽ ഇൻറ്റു d-d/2l. അപ്പോൾ എന്താണ് എസ് എന്ന് പറയുന്നത്, എസ് എന്ന് പറയുന്നത് നമ്മൾ ഓഫ്സെറ്റ് ചെയ്യേണ്ട ഡിസ്റ്റൻസ് ആണ്. എൽ എന്തായിരിക്കും, നമ്മളുടെ ടോട്ടൽ വർക്ക് പീസിൻ്റെ ലെങ്ത്തിനാണ് നമ്മൾ ക്യാപിറ്റൽ എല്ലും, അതുപോലെ തന്നെ നമുക്ക് ടേപ്പർ ചെയ്യേണ്ട ലെങ്ത്തിനെ സ്മോൾ എല്ലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഡി എന്ന് പറയുന്നത് എന്തായിരിക്കും, 2 ഡയമീറ്റേഴ്സ് ആണ് അല്ലേ, ക്യാപിറ്റൽ ഡിയും സ്മോൾ ഡിയും. ക്യാപിറ്റൽ ഡി എന്ന് പറയുന്നത് ടേപ്പറിൻ്റെ ലാർജ് ഡയമീറ്ററും സ്മോൾ ഡി എന്ന് പറയുന്നത് ടേപ്പറിൻ്റെ സ്മോൾ ഡയമീറ്ററും. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ ഉപയോഗിച്ച് നമ്മൾ എസ് കണ്ടുപിടിക്കുന്നത്. എസ് എന്തായിരിക്കും, നമ്മൾ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ഈ എസ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ ടെയിൽ സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു, ഓഫ്സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വർക്ക് പീസിലോട്ട് ടൂള് ഫീഡ് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ടെയിൽ സ്റ്റോക്കിനെ ഓഫ്സെറ്റ് ചെയ്തുകൊണ്ട് ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നോക്കുക, നമ്മൾ ഓഫ്സെറ്റ് ചെയ്തതിന് ശേഷമുള്ള പ്രോസസ്സാണ് പറയുന്നത്. സെൻറ്റേഴ്സിനിടയിൽ നമ്മൾ വർക്ക് പീസിനെ ടെയിൽ സ്റ്റോക്ക് ഉപയോഗിച്ച് ഓഫ്സെറ്റ് ചെയ്തു. നമ്മൾ ടൂളിന് എന്ത് ചെയ്യുന്നു, വർക്ക് പീസിലോട്ട് ഫീഡ് ചെയ്യുന്നു.
അപ്പോൾ ടൂളിനെ ക്രോസ് സ്ലൈഡ് ഉപയോഗിച്ച് ഫീഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിക്വയർഡ് ടേപ്പർ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്തൊരു മെത്തേഡാണ്, നെക്സ്റ്റാണ് ടേപ്പർ ടേണിംഗ് അറ്റാച്ച്മെൻറ്റ് മെത്തേഡ്. ഇവിടെ നമ്മൾ ടേപ്പർ ടേണിംഗ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു ടൂള് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, റിക്വയർഡ് ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ക്രോസ് സ്ലൈഡിനെ ലീഡ് സ്ക്രൂവിൽ നിന്ന് എന്ത് ചെയ്യുക, ഫ്രീ ചെയ്യുക. ഫ്രീ ചെയ്തതിന് എടുത്ത ശേഷം നമ്മൾ ക്രോസ് സ്ലൈഡിൻ്റെ റിയർ എൻഡിൽ ഒരു ഗ്ലൈഡ് ബ്ലോക്കിനെ ബെൽറ്റിൻ്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുന്നു, ടൈറ്റൻ ചെയ്യുന്നു. ഇതിന് ശേഷം നമ്മൾ ഗൈഡ് ബാറിനെ റിക്വയർഡ് ആംഗിളിൽ എന്ത് ചെയ്യുന്നു, ലെയ്ത്ത് ആക്സിസിൽ നിന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നു. ദെൻ ഡെപ്ത് ഓഫ് കട്ട് നമ്മൾ കോമ്പൗണ്ട് സ്ലൈഡ് റൈറ്റ് ആംഗിൾ, അതായത് ലെയ്ത്ത് ആക്സിസിന് പെർപെൻഡിക്കുലറായിട്ട് മൂവ് ചെയ്ത് എന്ത് ചെയ്യുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതിനു വേണ്ടി സഹായിക്കുന്ന ഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമ്മളുടെ ബ്രാക്കറ്റാണ്. ഓക്കെ, ബ്രാക്കറ്റ്, അതുപോലെ തന്നെ ഗൈഡ് ബാറിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, റിക്വയർഡ് ആംഗിൾ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഗ്ലൈഡ് ബ്ലോക്ക് ചെരിച്ച് വെച്ച് കാരേജിൽ എന്ത് ചെയ്യുന്നു, മൂവ്മെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് റിക്വയർഡ് ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോയുടെ സഹായത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. അറ്റാച്ച് ചെയ്തിട്ടുള്ള ടേപ്പർ ടേണിംഗ് ടൂൾ അവിടെ കാണാൻ സാധിക്കും. അതിൽ ബ്രാക്കറ്റ്, അതുപോലെ തന്നെ ഗൈഡ് ബാർ, അതുപോലെ തന്നെ വർക്ക് പീസ്. ഇനി നമ്മൾ ടൂള് എങ്ങനെയാണ് ഇതിലോട്ട് ഫീഡ് ചെയ്യുന്നുള്ളത് പറയാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഗൈഡ് ബാർ എന്ത് ചെയ്യുന്നു, നമ്മൾ റിക്വയർഡ് ടേപ്പർ ആംഗിൾ എന്ത് ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഗൈഡ് ബാർ. അപ്പോൾ നമ്മൾ റിക്വയർഡ് ടേപ്പർ ആംഗിൾ ടേൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ടൂളിനെ മൂവ് ചെയ്തുകൊണ്ട് റിക്വയർഡ് ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ടൂള് പാരലായിട്ടാണ് മൂവ് ചെയ്യുന്നത്, അതായത് ലെയ്ത്ത് ആക്സിസിന് പാരലായിട്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചേംഫർ ഓപ്പറേഷനാണ്. അതായത് നമ്മൾ വർക്ക് പീസിൻ്റെ എൻഡിൽ വരുന്ന പ്രൊജക്ഷൻസ്, അതുപോലെ തന്നെ എൻഡ് പോയിൻ്റ് കുറച്ചുകൂടി ഫിനിഷ്ഡ് ആയിട്ട് മാറ്റിയെടുക്കാൻ തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചേംഫറിങ് ഓപ്പറേഷൻ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഞട്ട് നമ്മൾ സ്ക്രൂവിലോട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എഡ്ജസ് എന്ത് ചെയ്യണം, ഫിനിഷ്ഡ് ആയിരിക്കണം, എന്നാലേ സ്റ്റാർട്ടിങ്ങിൽ അത് കയറി കിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊരു സ്മൂത്ത് സർഫസ് പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ ചേംഫറിങ് ഓപ്പറേഷൻ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചേംഫറിങ് ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നമ്മളിനി പറയുന്നത്. ടൂളിനെ നമ്മൾ പെർപെൻഡിക്കുലർ ഡയറക്ഷനിൽ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടൂളിൻ്റെ ഇൻക്ലൈൻഡ് എഡ്ജ് എന്തായിരിക്കണം, പീസിൻ്റെ എൻഡ് പോയിൻറ്റുമായിട്ട് ടച്ച് ആയിരിക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണിതൊരു വർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോൻ്റെ സഹായത്തോടുകൂടി മനസ്സിലാക്കുകയാണ്. ഇതാണ് നമ്മളുടെ വർക്ക് പീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ എഡ്ജിൽ കാണുന്ന പ്രൊജക്ഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, ടൂളിനെ പെർപെൻഡിക്കുലറായിട്ട് വെച്ചുകൊണ്ട് അതിൻ്റെ എഡ്ജ് എന്ത് ചെയ്യുന്നു, വർക്ക് പീസിലോട്ട് ടച്ച് ചെയ്യുന്നു. ശേഷം നമ്മൾ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ ക്രോസ് റൈഡ് ഉപയോഗിച്ച് ചെറുതായിട്ട് മൂവ്മെൻറ്റ് കൊടുക്കുന്നു. ഈ മൂവ്മെൻറ്റ് കാരണം നമ്മളെ എഡ്ജ് എന്ത് ചെയ്യുന്നു, ഫിനിഷ്ഡ് ആയിട്ട് മാറുന്നു. ഇങ്ങനെയാണ് നമ്മൾ ചേംഫറിങ് ഓപ്പറേഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ഓപ്പറേഷനാണ് ത്രെഡ് കട്ടിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ത്രെഡ് കട്ടിംഗ് എന്ന് പറയുന്നത് ഹെലിക്കൽ ഗ്രൂവ്സ് വർക്ക് പീസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ടൂളിനെ ഇതിനു വേണ്ടി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ടൂളിനെ സെൻട്രൽ നിന്ന് റിക്വയർഡ് ഹൈറ്റിൽ സെറ്റ് ചെയ്യുന്നു അറ്റ് ആൻ ആംഗിൾ ഓഫ് 90 ഡിഗ്രി ടു ദ ജോബിൽ നിന്ന് 90 ഡിഗ്രിയിലായിരിക്കണം നമ്മൾ ടൂൾ വെക്കേണ്ടത്. അപ്പോൾ ഇതിന് നമ്മളെ സഹായിക്കുന്നത് സെൻറ്റർ ഗേജ് എന്നുള്ള അപ്പാരറ്റസ് ആണ്. അപ്പോൾ സെൻറ്റർ ഗേജ് നമ്മൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, ടൂളിനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നു. അടുത്തായിട്ട് എങ്ങനെയാണ് നമ്മൾ ടൂളിനെ ഫീഡ് ചെയ്യുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ടൂളിനെ എക്സാക്റ്റ് 90 ഡിഗ്രി ആയിട്ട് നമ്മൾ ജോബ് ആക്സിസ് ആയിട്ട് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ടൂളിൻ്റെ ടിപ്പ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വർക്ക് പീസുമായിട്ട് ടച്ച് ചെയ്യുന്നു വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഫിനിഷിങ് എന്തായിരിക്കും, വളരെ കുറവായിരിക്കും. എന്നാൽ കൂടുതൽ നമ്മൾ ടൂളിനെ വർക്ക് പീസുമായിട്ട് ടച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിനെ ചെറിയൊരു ആംഗിൾ നമ്മൾ ടിൽറ്റ് ചെയ്യുന്നു. 27 to 30 ഡിഗ്രി വരെയാണ് നമ്മൾ സാധാരണയായിട്ട് ടൂളിനെ ചരിച്ച് വെക്കുന്നത്. അപ്പോൾ ടൂളിനെ ചരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഫീഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താകും, റിക്വയർഡ് ഫിനിഷിങ് എന്ത് ചെയ്യും, നമ്മളുടെ ത്രെഡ് കട്ടിങ്ങിൽ ഫോം ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഫിഗർ എന്ന് പറയുന്നത്. നമ്മൾ സ്പിൻഡിൽ ഗിയേഴ്സ് കാണാൻ സാധിക്കും. സ്പിൻഡിൽ ഗിയേഴ്സ് എന്ന് നമ്മൾ ലീഡ് സ്ക്രൂവിലോട്ട് ഡിഫറെൻറ്റ് ഗിയേഴ്സ് അറേഞ്ച്മെൻറ്റ് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, ഡ്രൈവ് എത്തിക്കുന്നു. ഈ ലീഡ് സ്ക്രൂവിനെ ഹാഫ് നെറ്റ് മെക്കാനിസം ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, എൻഗേജ് ചെയ്യുന്നു. ഈ ഹാഫ് നെറ്റ് മെക്കാനിസം എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഫീഡ് എന്ത് ചെയ്യാൻ പറ്റും, കാരേജിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ റിക്വയർഡ് ലെങ്ത്തിൽ ടൂളിനെ
മൂവ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ത്രെഡ് ഫോം ചെയ്യുന്നു. ഇതെങ്ങനെയാണെന്ന് നമുക്കൊരു വീഡിയോയുടെ സഹായത്തോടുകൂടി മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ടൂളിനെ ഹെൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഡ്രില്ലിങ് ഓപ്പറേഷൻ നടത്തിയിട്ട് ചെറിയൊരു ഹോൾ പ്രൊഡ്യൂസ് ചെയ്ത് ടെയിൽ സ്റ്റോക്ക് വെച്ച് ഫിക്സ് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മാർക്കിങ്ങിന് വേണ്ടി ഇങ്ക് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ജസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഗ്രൂവും പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഗ്രൂവ് പ്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം നമ്മൾ സെൻറ്റർ ഗേജ് ഉപയോഗിച്ച് ടൂളിനെ സെൻറ്റർ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കറക്റ്റ് 90 ഡിഗ്രി നമ്മൾ ഫിക്സ് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മൾ 27 to 30 ഡിഗ്രിയുടെ ഇൻക്ലിനേഷൻ കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ പെർപെൻഡിക്കുലർ വെച്ചതിന് ശേഷം നമ്മൾ റിക്വേർഡ് ലെങ്ത്തിൽ എന്താണ് ടൂളിനെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഓട്ടോമാറ്റിക് ഫീഡാണ് കൊടുക്കുന്നത്. ഓട്ടോമാറ്റിക് ഫീഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പിൻഡിൽ നിന്ന് കുറേ ഗിയർ സിസ്റ്റം വെച്ചിട്ട് ആഫ്റ്റർ മെക്കാനിക്സ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, ലീഡ് സ്ക്രൂവിനെ റൊട്ടേറ്റ് ചെയ്യണം. ഇതിനുശേഷം നമ്മൾ തംബ്ലർ ഗിയർ മെക്കാനിക്സ് ഉപയോഗിച്ചിട്ടാണ് ഫോർവേഡും അതുപോലെ തന്നെ ബാക്ക്വേർഡും മൂവ്മെൻറ്റ് എന്ത് ചെയ്യുന്നത്, ലെയ്ത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ റിക്വേർഡ് ഡെപ്ത് ഓഫ് കട്ട് നമ്മൾ കോമ്പൗണ്ട് സ്ലൈഡിൽ കൊടുത്തിട്ടുള്ള മൈക്രോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ടേണിങ് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം അതിൻ്റെ പിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, മെഷർ ചെയ്ത് നോക്കുന്നുണ്ട്. ആവശ്യം നമ്മൾ ഡെപ്ത് ഓഫ് കട്ട് വീണ്ടും ഇൻക്രീസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഫിനിഷിംഗ് ആയിട്ട് ഓപ്പറേഷൻ ചെയ്തെടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ നോർമലി ത്രെഡ് കട്ടിങ് ഓപ്പറേഷൻ ലേത്തിൽ ചെയ്യുന്നത്. ഈ ഒരു ഓപ്പറേഷൻ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മെട്രിക് ത്രെഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ത്രെഡ് ഫോം ചെയ്യുന്നു. നെക്സ്റ്റ് വൺ നേളിങ് ഓപ്പറേഷൻ. ഗിവൺ വർക്ക് പീസിൽ ഗ്രിപ്പ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ഓപ്പറേഷനാണ് നേളിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നേളിങ് എന്നുള്ള ടൂൾ പോസ്റ്റിൽ ഫിക്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓപ്പറേഷൻ നടത്തുന്നത്. ഫിഗർ ചക്കിൽ ഫിക്സ് ചെയ്തിട്ടുള്ള വർക്ക് പീസിനെ കാണാൻ സാധിക്കും. നമ്മൾ കറക്റ്റ് സെൻറ്റർ ചെയ്യുന്നു. സെൻറ്റർ ചെയ്തതിനു ശേഷം ടൂൾ പോസ്റ്റിൽ നേളിങ് എന്നുള്ള ടൂൾ ഫിക്സ് ചെയ്യുന്നു. ഫിക്സ് ചെയ്തതിനു ശേഷം ഫീഡ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡൽ ഡയറക്ഷനിലും ഡെപ്ത് ഓഫ് കട്ട് നമ്മൾ ക്ലോസ് ഡയറക്ഷനിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മളൊരു വീഡിയോയുടെ സഹായത്തോടുകൂടി മനസ്സിലാക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ടൂൾ പോസ്റ്റിൽ എന്ത് ചെയ്യുന്നു, ഫിക്സ് ചെയ്യുന്നു. ശേഷം നമ്മൾ കാരേജ് ഉപയോഗിച്ച് ടൂളിനെ നമുക്ക് നേളിങ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട പോയിന്റ് കൊണ്ട് ഫിക്സ് ചെയ്യുന്നു. ശേഷം നമ്മൾ മെഷീൻ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തതിനു ശേഷം നമ്മൾ ക്രോസ് സ്ലൈഡിൽ റിക്വയർഡ് ഡെപ്ത് നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കാരേജ് ലോഞ്ചിറ്റ്യൂഡലി ഫീഡ് ചെയ്ത് റിക്വയർഡ് ലെങ്ത്തിൽ നേളിങ് എന്ന ഓപ്പറേഷൻ നടത്തുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വർക്ക് പീസിൽ ഗ്രിപ്പ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റഫ് സർഫസായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വർക്ക് പീസിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് ടൈപ്പാണ് ഡ്രില്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഡ്രില്ലിംഗ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, നമുക്കൊരു വർക്ക് പീസിൽ ഹോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ. രണ്ട്, നമുക്കൊരു വർക്ക് പീസിനെ രണ്ട് സെൻറ്റേഴ്സിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കണം. ഈ ഹോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ടൈറ്റായിട്ട് വർക്ക് പീസിന് രണ്ട് സെൻറ്റേഴ്സിൻ്റെ ഇടയിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനാണ് നമ്മൾ ഡ്രില്ലിംഗ് ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പോൾ ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഡ്രില്ലിംഗ് എന്നുള്ള ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രില്ലിംഗ് ടൂളിനെ ടെയിൽ സ്റ്റോക്കിൽ ഫിക്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡ്രില്ലിംഗ് ഓപ്പറേഷൻ നടത്തുന്നത്. ശേഷം നമ്മൾ ഹാൻഡ് ഫീഡാണ് ഇവിടെ കൊടുക്കുന്നത്. ടെയിൽ സ്റ്റോക്കിൽ റൊട്ടേറ്റ് ചെയ്യാനുള്ള വീൽ നമുക്കുണ്ടെന്ന് അറിയാം. ഈ വീലിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഹാൻഡ് ഫീഡ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ റിക്വയർഡ് ഡെപ്ത് എന്ത് ചെയ്യുന്നത്, ഡ്രില്ലിംഗ് ഓപ്പറേഷനിൽ നേടിയെടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഡയഗ്രം എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഡ്രില്ലിംഗ് ഓപ്പറേഷൻ നടത്തുക എന്നുള്ളത്, അതിനുവേണ്ടി നമ്മൾ ടെയിൽ സ്റ്റോക്കിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഡ്രില്ലിംഗ് എന്ന ടൂൾ നമ്മൾ ഹാൻഡ് ഫീഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, വർക്ക് പീസിലോട്ട് ഫീഡ് ചെയ്യുന്നു. ഫീഡ് ചെയ്ത് നമ്മൾ റിക്വയർഡ് ഹോള് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നെക്സ്റ്റ് ഓപ്പറേഷനാണ് ബോറിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ബോറിംഗ് ഓപ്പറേഷൻ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ഓൾറെഡി നമ്മൾ ഫോം ചെയ്തിട്ടുള്ള ഹോളിൻ്റെ ഡയമീറ്റർ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. നമ്മൾ ബോറിംഗ് എന്നുള്ള ടൂൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ടെയിൽ സ്റ്റോക്കിലാണ് ഫിക്സ് ചെയ്യുന്നത്. ടെയിൽ സ്റ്റോക്കിലുള്ള സ്പിൻഡിൽ അല്ലെങ്കിൽ ഡെഡ് സെൻറ്ററിനെ റിമൂവ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഫിക്സ് ചെയ്യുന്നു. ഫിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ ഈ ഒരു ബോറിംഗ് ഓപ്പറേഷൻ നടത്തുന്നു. നെക്സ്റ്റ് ഓപ്പറേഷനാണ് റീമിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ റീമർ എന്നുള്ള ടൂൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, ഓൾറെഡി ഡ്രില്ല് ചെയ്തിട്ടുള്ള ഹോളിനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ടൂൾ പറഞ്ഞ പോലെ ടൈൽ സ്റ്റോക്കിലാണ് ഫിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഫിഗർ നോക്കുക. റീമർ എന്ന ടൂൾ നമ്മൾ ഓൾറെഡി ഡ്രിൽ ചെയ്തിട്ടുള്ള വർക്ക് പീസിലോട്ട് എന്ത് ചെയ്യുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ആ ഹോളിനെ ഫിനിഷ് ചെയ്തെടുക്കുന്നു. ഇത്രയാണ് പ്രധാനപ്പെട്ട ലേത്ത് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്.